ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. കുട്ടികളുടെ വാശിയും രക്ഷിതാക്കളുടെ ദേഷ്യവും എന്ന ടോപ്പിക്കാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. കുട്ടികളോട് നമ്മൾ പലപ്പോഴും അകാരണമായി ദേഷ്യപ്പെടാറുണ്ട്. അതേ നാണയത്തിൽ തിരിച്ച് ദേഷ്യപ്പെടാൻ കഴിയാത്ത കുഞ്ഞുമക്കൾ നിസ്സഹായരായി നമ്മുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുമ്പോൾ നാം ചിന്തിക്കാറില്ല എന്തിനാണ് ദേഷ്യപ്പെട്ടത് എന്ന്. പലപ്പോഴും നമ്മുടെ മാനസികമായ പ്രയാസങ്ങളാണ് ഇത്തരം ദേഷ്യപ്പെടലിന് കാരണം. മാനസിക പ്രയാസങ്ങൾ അകറ്റാൻ വേണ്ടി നമുക്ക് മനോഹരമായ ഒരു റൊമാൻറ്റിക് ബെഡ്റൂം ക്രിയേറ്റ് ചെയ്യാം. റൊമാൻറ്റിക് ബെഡ്റൂം ക്രിയേറ്റ് ചെയ്യുന്ന കപ്പിൾസിനാണ് കുട്ടികളോട് നല്ല രീതിയിൽ സഹവർത്തിക്കാൻ പറ്റുന്നത്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ അതിരാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല രീതിയിൽ ആയിരിക്കും. മറിച്ച് ബെഡ്റൂമിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് തൃപ്തിപ്പെടാത്ത ഇടപെടൽ ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ വളരെ നിഷ്കളങ്കമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിനടുത്തേക്ക് എത്തുന്ന കൊച്ചുകുട്ടിയോട് പോലും വളരെ പ്രയാസപ്പെട്ട് ഷൗട്ട് ചെയ്യാറുണ്ട്. നമ്മൾ പോലും അറിയാതെ കുഞ്ഞു മനസ്സുകൾ കണ്ണിലേക്ക് നോക്കുമ്പോൾ പിന്നീട് പ്രയാസം തോന്നുമെങ്കിലും ആ സമയത്ത് നമ്മൾ ഒന്നും ചിന്തിക്കാറില്ല. ആ സമയത്ത് തിരുത്തിക്കഴിഞ്ഞാലും കുട്ടിയുടെ ഇളം മനസ്സിൽ അത് വലിയ മുറിവായിട്ട് കിടക്കുന്നുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ നമ്മുടെ കുട്ടികളെ വിളിക്കുന്നത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിൻ്റെ പല സ്ഥലങ്ങളിൽ നമുക്ക് അത് കാണാം. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമക്കളെ, ഖുർആനിൻ്റെ ആയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുതിർന്നവർക്ക് പരലോകത്തെക്കുറിച്ച് ഉദാഹരിച്ച് കൊടുക്കുന്ന അതേ അള്ളാഹു കുട്ടികൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാകും. സൂറത്തുൽ ലുഖ്മാനിൽ 16-ാമത്തെ ആയത്ത് കുട്ടികൾക്ക് അറിയാവുന്ന വളരെ നിസാരമായ കടുകുമണി മുതൽ പാറ, ആകാശം, ഭൂമി ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, എൻ്റെ കുഞ്ഞുമോനെ, തീർച്ചയായും ആ കാര്യം ഒരു കടുകുമണിയുടെ തൂക്കമുള്ളതായിരുന്നാലും എന്നിട്ട് അതൊരു പാറക്കല്ലിനുള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയാലും അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെ മടിയിൽ ചേർത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്ത് പരിഭാഷ നോക്കി ഈ ആശയങ്ങളെല്ലാം കുട്ടികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നമ്മുടെ മക്കളിൽ സംഭവിക്കുന്നത് അധികം വൈകാതെ നമുക്ക് കാണാൻ കഴിയും. ഒരു കുട്ടിയുടെ വ്യക്തിത്വ രൂപീകരണം നടക്കുന്നത് അടിസ്ഥാനപരമായി 3 ഘട്ടങ്ങളിലായിട്ടാണ്. ഏതൊക്കെയാണത്? ജനനം മുതൽ 3 വയസ്സ് വരെ കുട്ടികൾ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കും. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ ശേഖരിച്ച വിവരങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ തുടങ്ങും. 6 വയസ്സിൽ വിവരങ്ങൾ ശേഖരിക്കലും അതിനനുസരിച്ച് ഇവർ പ്രതികരിക്കുകയും ചെയ്യും. അതായത് വിവരങ്ങൾ ശേഖരിക്കലും പ്രതികരിക്കലും ഒരേ സമയം നടക്കും. ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ചില കുട്ടികൾ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. 100 കൂട്ടം സംശയങ്ങളായിരിക്കും. എല്ലാത്തിനും ആൻസർ പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ ഒന്നും മിണ്ടാതിരിക്കോ എന്ന് പറഞ്ഞ് നമ്മൾ ഷൗട്ട് ചെയ്യാറുണ്ട് അല്ലേ. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെ ഉള്ള കാലയളവിൽ കുട്ടി അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെത്തുമിനുക്കി നല്ല ഉഷാറാക്കി വെക്കും. ജീവശാസ്ത്രപരമായിട്ട് അഡോളൻസസ് എന്ന് പറയുന്ന ഒരു കാലമാണിത്. വ്യക്തിത്വ രൂപീകരണം നടക്കുന്ന പ്രധാന കാലഘട്ടം ജനനം മുതൽ 3 വയസ്സ് വരെയും 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയും 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയും തരംതിരിച്ചിട്ടുണ്ട്. എന്നാൽ 12 വയസ്സിന് ശേഷം ഈ ശേഖരിച്ച വിവരങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്രവർത്തനമാണ് കുട്ടിയിൽ നടക്കുന്നത്. ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന് കേട്ടിട്ടില്ലേ? സൈക്കോളജിയുടെ ഒരു പാർട്ടാണത്. ഇതിൻ്റെ വക്താക്കൾ പറയുന്നത് നമ്മളൊരു നാടകം കളിക്കുന്നത് പോലെയാണെന്നാണ്. അതായത് ജനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരു നാടകം കളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
നാടകമെന്ന് വെച്ചാൽ എന്താണ്? നമ്മളതിനൊരു സ്ക്രിപ്റ്റ് എഴുതും എന്നതുപോലെ കുട്ടിയും ഇവിടെ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. ഈ സ്ക്രിപ്റ്റ് എഴുതുന്നത് കുട്ടി ആദ്യം കഥാപാത്രത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. കഥാപാത്രന്മാരായിരിക്കും നമ്മളാകുന്ന രക്ഷിതാക്കൾ. പിന്നീട് 6 വയസ്സുവരെയുള്ള സമയം കഥാപാത്രങ്ങളുടെ റോളുകൾ എന്തെല്ലാമാണെന്ന് കുട്ടി വ്യക്തമായി മനസ്സിലാക്കി വെക്കും. 6 വയസ്സായാലോ കുട്ടി അതിൻ്റെ ജീവിതമാകുന്ന നാടകത്തിൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എഴുതിക്കഴിഞ്ഞു. ഈ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാനുള്ള ആളുകളെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാം കുട്ടി പരിശോധിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും. 3 വയസ്സാകുമ്പോൾ എഴുതിയ നാടകം വായിച്ചു നോക്കുന്ന അവസ്ഥയിൽ എത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12-ാമത്തെ വയസ്സിലോ ഒരു സ്ക്രിപ്റ്റ് എഴുതി പൂർത്തിയായിട്ടുണ്ടാവും. ഇനി അതിനനുസരിച്ചുള്ള നാടകം, അതായത് 12 വയസ്സുവരെ കുട്ടി എന്താണ് കിട്ടിയത്, ആ കിട്ടിയതനുസരിച്ച് കുട്ടിയുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ നാടകത്തിൽ എന്തൊക്കെ വരുന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ചെടി അല്ലെങ്കിൽ ഒരു പൂ കുട്ടി പറിച്ചു എന്ന് വെക്കുക. കുട്ടിയെ മറ്റുള്ളവർ വഴക്ക് പറയാൻ നോക്കുമ്പോൾ നമ്മൾ പറയും അത് മോനല്ലട്ടോ അല്ലെങ്കിൽ മോളല്ലട്ടോ പറിച്ചത് എന്ന്. നമുക്ക് കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നു എങ്കിലും യഥാർത്ഥ കുട്ടിയോട് നമ്മൾ കാണിക്കുന്നത് സ്നേഹമല്ല. ശരി എന്ത് തെറ്റെന്ന് മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്ന ഇളം മനസ്സിനോട് കാണിക്കുന്ന വഞ്ചനയാണത്. കുട്ടി ചെയ്ത തെറ്റിനെ നമ്മൾ മറ്റുള്ളവർ ചാർത്തി വെച്ചില്ലേ. തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുട്ടിയുടെ ആദ്യത്തെ തന്ത്രം പഠിപ്പിച്ചത് ആരാണ്? രക്ഷിതാക്കളാവുന്ന നമ്മളാണ്. ഇതും ആ നാടകത്തിൽ പെടും. അതുപോലെ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു സാധനം അന്വേഷിച്ച് ഒരാൾ വന്നാൽ ഇല്ല എന്ന് പറയും. ഇത് കാണുന്ന കുട്ടി മനസ്സിലാക്കും ഉള്ള സാധനം ഇല്ല എന്ന് പറയുന്നത് ഉമ്മയിൽ നിന്ന് പഠിച്ച മറ്റൊരു കളവ്. ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ കുട്ടി നമ്മളിൽ നിന്ന് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന വ്യക്തിത്വം. ഇതെല്ലാം കുട്ടി 12 വയസ്സുവരെ എഴുതിയ ജീവിതമാകുന്ന നാടകത്തിൻ്റെ പ്രധാന വിഷയങ്ങളാണ്. ഇതിലെ കഥാപാത്രങ്ങൾ ആരാ? ഫാദർ, മദർ, ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് ഫാദർ, സിസ്റ്റർ ആൻഡ് ബ്രദേഴ്സ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുട്ടിയുടെ ആദ്യത്തെ ടീച്ചേഴ്സ് ഉമ്മയും ആദ്യത്തെ വിദ്യാലയം വീടുമാണെന്ന് പറയുന്നത്. പ്രിയമുള്ള രക്ഷിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായവും അവരുടെ സ്വഭാവവും, അവർക്ക് 3 വയസ്സാകുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വഭാവവും, വാശി, ദേഷ്യം, അസൂയ, അതൊക്കെ സ്വയം വിലയിരുത്തി നോക്കൂ. ഒരു പക്ഷേ കുട്ടികളുടെ ഈ പ്രായക്കൊക്കെ 12 വയസ്സ് കഴിഞ്ഞവരൊക്കെയാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 3 വയസ്സിനും 6 വയസ്സിനുമുള്ളവരാണ് കാണുന്നതെങ്കിൽ, നമുക്ക് കിട്ടിയത് ഒരു ഗോതമ്പ് മാവിനോട് ഉപമിക്കാം. നമ്മൾ ഗോതമ്പ് മാവ് പരത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, പൂരി ഉണ്ടാക്കാം, പലതരത്തിലുള്ള പലഹാരം ഉണ്ടാക്കാം. ചപ്പാത്തി പരത്തുമ്പോൾ നല്ല റൗണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ പരത്തുന്നത്. പരത്തിക്കഴിഞ്ഞാൽ ചതുരമായി പല ഭാഗത്തും ഷേപ്പില്ലാതായി ഇട്ടുണ്ടാവും. കുഴച്ച് വീണ്ടും വട്ടത്തിലാക്കാൻ ശ്രമിക്കാം. പക്ഷേ ചപ്പാത്തി ചുട്ടുകഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലേ. 12 വയസ്സായ കുട്ടിയുടെ അവസ്ഥ ചുട്ടെടുത്ത ചപ്പാത്തി പോലെയാണ്. ചപ്പാത്തി ചുട്ടെടുത്തതിന് മുമ്പ് നമുക്കതിൻ്റെ ഷേപ്പ് പല വിധത്തിൽ മാറ്റി എടുക്കാം. 12 വയസ്സിന് മുമ്പ് നമുക്ക് പല കൃത്യമായ ട്രെയിനിങ്ങും നല്ല പരിശീലനവും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന മക്കൾ ആയി ലഭിക്കും. കുട്ടികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ തലച്ചോറിൻ്റെ വളർച്ചയെക്കുറിച്ച് മനസ്സിലാക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് കുട്ടികൾ രക്ഷിതാക്കളുടെ സംരക്ഷണത്തിൽ തന്നെ ആയിരിക്കണം. വീഡിയോയുടെ ലെങ്ത് അധികമായതുകൊണ്ട് ഈ വിഷയം അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ തലച്ചോറിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ അത് നെക്സ്റ്റ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.